എ പി ജെ അബ്ദുൽ കലാം തന്റെ പ്രൈമറി വിദ്യാഭ്യാസം പൂർത്തിയാക്കിയത് രാമേശ്വരത്തെ വീടിനടുത്തുള്ള മണ്ഡപം പഞ്ചായത്ത് സ്കൂളിലായിരുന്നു. മത്സ്യത്തൊഴിലാളികളുടെയും സാധാരണ കൂലിത്തൊഴിലാളികളുടെയും മക്കളുടെ കൂടെയായിരുന്നു മുൻ രാഷ്ട്രപതിയുടെ പ്രാഥമിക വിദ്യാഭ്യാസം. ആയിരത്തി തൊള്ളായിരത്തി 1936 മുതൽ 1941 വരെയുള്ള കാലഘട്ടം രാമേശ്വരത്തെ ആദ്യ സ്കൂളായിരുന്നു മണ്ഡപം പഞ്ചായത്ത് യൂണിയൻ മിഡിൽ സ്കൂൾ. വീടിന്റെ തൊട്ടടുത്ത് പഠിക്കാൻ മിടുക്കനായിരുന്ന എ പി ജെ അബ്ദുൽ കലാമും തന്റെ വിദ്യാഭ്യാസം തുടങ്ങിയത് ഇവിടെ തന്നെ. സ്കൂളിലെ കുട്ടികളെല്ലാം പാവപ്പെട്ട കുടുംബങ്ങളിൽ നിന്നുള്ളവർ. രാമേശ്വരത്തെ മത്സ്യത്തൊഴിലാളികളുടെ കുട്ടികളായിരുന്നു ഇവരിലേറെയും. അബ്ദുൽ കലാം പഠിച്ച സ്കൂളിലെ കുട്ടികളെ പഠിപ്പിക്കാനായത് തന്റെ ഭാഗ്യമായി കരുതുകയാണ് ഇവിടുത്തെ മലയാളി അധ്യാപികമായ കലാം സാർ. പഠിക്കുന്ന സമയത്തെല്ലാം അധികം ഡെവലപ്പ് ആകാത്ത ഒരു ദ്വീപിൽ നിന്ന് ഇത്രയും ഒരു വലിയ മനുഷ്യൻ, ഒരു എന്തെന്ന് അത് ഇങ്ങനെ പറയാൻ വാക്കുകളില്ല, വലിയൊരു സ്ഥാനത്തിലെത്തിയതിൽ ഞങ്ങൾക്കെല്ലാം അഭിമാനമുണ്ട്. ആ സ്കൂളിൽ നിന്ന് അധ്യാപികയായി ജോലി നോക്കുന്നതിലാണ് ഞാൻ ഏറ്റവും അഭിമാനിക്കുന്നത്. മായയെ പോലെ ഇവിടുത്തുകാർക്കാർക്കും അബ്ദുൽ കലാമിന്റെ വേർപാട് സഹിക്കാനാകുന്നില്ല. കുട്ടികളും അധ്യാപകരും മുൻ രാഷ്ട്രപതിയായ പൂർവ്വ വിദ്യാർത്ഥിയുടെ ഛായാചിത്രത്തിന് മുന്നിൽ ആദരാഞ്ജലികൾ അർപ്പിച്ചു, ഒരു മെഴുകുതിരിയും കയ്യിൽ പിടിച്ചു. സാധാരണക്കാരായ കുട്ടികളായിരുന്നു അന്നും ഇന്നും ഇവിടെ പഠിച്ചിരുന്നത്. അവരിലൊരാൾ രാജ്യത്തിന്റെ രാഷ്ട്രപതിയാകുന്നു. കലാമിന്റെ വേർപാട് ഈ നാടിന് താങ്ങാവുന്നതിലും അപ്പുറമാണ്. രാമേശ്വരത്ത് നിന്നും ക്യാമറമാൻ അരുണസ് നായർക്കൊപ്പം ടി വി പ്രസാദ്, ഏഷ്യാനെറ്റ് ന്യൂസ്.